ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു ഹോം റെമഡി ആയിട്ടാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ കുഞ്ഞുവാവകൾക്ക് എപ്പോഴും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ജലദോഷവും അതുപോലെ തന്നെ കഫക്കെട്ടും. അതിന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു പരിഹാരമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ രീതിയിൽ ഓരോ പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നുണ്ടാവും. എന്നാൽ ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിതാ ഞങ്ങളുടെ തന്നെ തോട്ടത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇത്രയും വലുപ്പമായ ഒരു തുളസിമരമുണ്ട്. ഇതിൽ നിന്നാണ് എനിക്ക് ആവശ്യമുള്ള ഇലകളൊക്കെ ഞാൻ എടുക്കാറ്, തുളസിയിലൊക്കെ. ഇതിൽ അത്യാവശ്യം ലീവ്സൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് മുമ്പ് നല്ല ചൂടായിരുന്നല്ലോ, അപ്പോൾ കുറേ ലീവ്സൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഇതിൽ നിന്ന് പറിക്കാം. എനിക്ക് വീടിന് മുറ്റത്ത് തന്നെ ഇങ്ങനത്തെ ചെടിയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സുഖമാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള തുളസിയില കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഇലയാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക പനിക്കൂർക്ക എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് 2 എണ്ണം എടുക്കാം, അത്രയും മതി. കാരണം കുഞ്ഞു കുട്ടികൾക്കല്ലേ, ഇത്രയും ധാരാളം. അപ്പോൾ ഇവിടെ നമ്മൾ തുളസിയില, അതുപോലെ തന്നെ പനിക്കൂർക്ക, പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തുളസിയില നമുക്ക് എല്ലാവർക്കും അറിയാം വളരെ നല്ലതാണ്, ജലദോഷം, പനി അങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ. അതുപോലെ തന്നെ പനിക്കൂർക്കൊക്കെ ബെസ്റ്റാണ്. നമ്മൾ കഫക്കെട്ടൊക്കെ അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടുന്ന ഒരു മരുന്നാണ്. ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് ഹണി കൂടിയുണ്ട്. അപ്പോൾ ഹണി നമ്മൾ ലാസ്റ്റേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ 4 ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ മിക്സറിൻ്റെ ചെറിയ ജാറെടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് തുളസിയില, അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല ആൻഡ് ചെറിയുള്ളി, ഇത് 3ഉം കൂടി ഒന്ന് ചെറുതായിട്ട് അരച്ച് അതിൻ്റെ നീര് മാത്രം മാറ്റിയെടുക്കുക. നിങ്ങൾ ഒരിക്കലും ഇത് ഫൈനായിട്ട് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കരുത്. നമുക്കതിൻ്റെ നീര് മാത്രമാണ് വേണ്ടത്. ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ച് അതിൻ്റെ നീര് മാത്രം മാറ്റിയെടുക്കുക. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹണി കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കുഞ്ഞു കുട്ടിക്കായതുകൊണ്ട് വെറും 2 സ്പൂൺ മാത്രമാണ് ചേർക്കുന്നത്. ഒരു കുഞ്ഞു സ്പൂണിലാണ് ഞാൻ എടുക്കുന്നത്, അത്രയും മതിയാവും. അപ്പോൾ ഇവിടെ ജലദോഷത്തിനും കഫക്കെട്ടിനുമുള്ള മരുന്ന് ഇവിടെ റെഡിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും നിങ്ങളുടേതായ രീതിയിൽ, ഇത്രയും പോലെ തുളസി, പനിക്കൂർക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന രീതി ജസ്റ്റ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഈ ഒരു മരുന്ന് 8 മാസം പ്രായത്തിന് മുകളിലുള്ള കുട്ടികൾക്കല്ലാതെ അതിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുത്. ഇത് 8 മാസം പ്രായത്തിന് മുകളിലെ കുട്ടികൾക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അതിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും നമ്മൾ ഉള്ളിയോ അതുപോലെ ഹണിയോ ഒന്നും ചേർത്ത് ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കും ഈ മരുന്ന് വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണമെന്ന് മാത്രം. അതായത് ഒന്ന് ഇഞ്ചി, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ കുരുമുളക് പൊടി. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്താൽ നമ്മൾ മുതിർന്നവർക്കും ഈ മരുന്ന് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.